God. Hallelujah. ഇന്ന് രാത്രി ഞാൻ പരിശുദ്ധാത്മാവിൽ ദൈവസഭയോട് പറയാം, ദൈവത്തിന് നമ്മളെ പറ്റി പദ്ധതിയുണ്ട്. അത് പദ്ധതിയുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കുത്തിയിരിക്കാനും ഉറങ്ങാനും അല്ല. പദ്ധതി നിന്നിൽ വെളിപ്പെടണമെങ്കിൽ നീ ദൈവത്തിന് മനസ്സ് കാണുന്നവനായിരിക്കും. ഇന്ന് രാത്രി ആരാധനയിൽ മാത്രമല്ല ദൈവത്തിന് മനസ്സ് വെളിപ്പെടേണ്ടത്, നിന്റെ ജോലി സ്ഥലത്തും ദൈവത്തിന് മനസ്സ് വെളിപ്പെടണം. ഇന്ന് രാത്രി നിന്റെ ജോലി സ്ഥലത്ത് ദൈവത്തിന് മനസ്സ് വെളിപ്പെടണം. നിന്റെ കൂട്ടുകാരോട് സംസാരിക്കുമ്പോ ദൈവത്തിന് മനസ്സ് നിന്നിൽ വെളിപ്പെടണം. ആമേൻ. നിന്റെ ആമേൻ സ്തോത്ര വാഹനം ഓടിക്കുമ്പോൾ ദൈവത്തിന് മനസ്സ് നിന്നിൽ വെളിപ്പെടണം. ഷോപ്പിംഗ് സെന്ററിൽ പോകുമ്പോൾ ദൈവത്തിന് മനസ്സ് നിന്നിൽ വെളിപ്പെടണം. എന്തിനു വേണ്ടിയെന്ന് അറിയാമോ? ഇന്ന് രാത്രി എന്റെ ഇന്ദ്രിയ തിരഞ്ഞെടുത്തിരിക്കുന്നത് വെള്ളി പൊന്നും കൊണ്ടല്ല, ശബ്ദ ജീവൻ നൽകിയതാണ്. തേജസ്സിന്റെ മക്കളാക്കി ഇന്ന് രാത്രി തീർത്തിരിക്കുമ്പോൾ ദൈവം വിളിച്ചിരിക്കുന്നത് പ്രവാചകനാകാനല്ല. ഞാനും പ്രോഫറ്റി മിനിസ്ട്രി ചെയ്യുന്ന ആളാ. പ്രവാചകനാകാനല്ല, ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ ഗ്ലോറി വഹിക്കാൻ വേണ്ടിയാണ്. രാത്രി നിങ്ങളുടെ മുഖം കാണുമ്പോൾ അറിയാം നിങ്ങൾ തേജസ്സും ശക്തിയും വഹിക്കുന്നവരാണോ എന്ന്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി ഞാൻ സഭയോട് സംസാരിക്കുന്നു. ഈ ദൈവസഭയോടെ ഞാൻ ഇന്ന് രാത്രി പറയുന്നത്, നിന്നെ കാണുമ്പോൾ തേജസ്സിനെയാ കാണേണ്ടത്, നിന്നെ കാണുമ്പോൾ ദൈവിക മഹിമയാ കാണേണ്ടത്. പക്ഷേ ഇന്ന് രാത്രിയിൽ എവിടെയാ നമുക്ക് കുഴപ്പം പറ്റിയിരിക്കുന്നത്, എവിടെയാ നമ്മുടെ വീഴ്ച പറ്റിയിരിക്കുന്നത്, എവിടെയാ നമുക്ക് തകർച്ച പറ്റിയിരിക്കുന്നത്? ക്രിസ്തുവിന്റെ മനസ്സ് നമ്മുടെ ഇടയിൽ വരുന്നില്ല. രാത്രിയിൽ വേദനിക്കുന്ന യേശുവിനെ ഇന്ന് രാത്രി ഞാൻ ദർശിക്കുന്നു. രാത്രി യേശുവിനെ ചിരിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഒരു റിക്വസ്റ്റ് നിങ്ങളോട് തരട്ടെ, യേശുവിനെ നമ്മൾ കരയിപ്പിക്കരുത്. രാത്രി എന്റെയും നിങ്ങളുടെ സ്വഭാവം കണ്ടിട്ട് യേശുവിന്റെ മനസ്സ് ദുഃഖിക്കരുത്, മറിച്ച് ഇന്ന് രാത്രി നമ്മളെ കാണുമ്പോൾ യേശു ആനന്ദിക്കുക ചെയ്യുന്നത്. ഇന്ന് രാത്രി ഞാൻ പരിശുദ്ധാത്മാവ് ഇവിടെയുള്ള ദൈവമക്കളോട് ഞാൻ ചോദിക്കട്ടെ, ദൈവത്തിന്റെ മനസ്സ് നമ്മുടെ ഇടയിൽ വരുന്നുണ്ടോ? രാത്രി ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, ദൈവത്തിന്റെ മനസ്സ് നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്നാൽ, കമോൺ, എല്ലാവരും പ്രാർത്ഥിച്ചാൽ, ദൈവത്തിന്റെ മനസ്സ് നമ്മുടെ മധ്യത്തിൽ ഇറങ്ങി വന്നാൽ രോഗികൾ സൗഖ്യമാകും. എന്താ സൗഖ്യം നടക്കാത്തെ? ദൈവത്തിന്റെ മനസ്സ് നമ്മുടെ ഇടയിൽ ഇല്ല. എന്താ ഭൂതങ്ങൾ ഇറങ്ങാത്തത്? ദൈവത്തിന്റെ മനസ്സ് നമ്മുടെ മധ്യത്തിലില്ല. എന്താ പാപത്തെ ചൂണ്ടിക്കാണിച്ച് പ്രസംഗിക്കാത്തത്? ദൈവത്തിന്റെ മനസ്സ് നമ്മുടെ മധ്യത്തിലില്ല. എന്താ കുറവുകൾ സഭയിൽ വെളിപ്പെടാത്തത്? ദൈവത്തിന്റെ മനസ്സ് നമ്മുടെ മധ്യത്തിലില്ല. ദൈവത്തിന്റെ മനസ്സ് ദൈവസഭയിൽ ഉണ്ടെങ്കിൽ രോഗികൾ സൗഖ്യമാകും, ഭൂതങ്ങൾ അലറിയോടും, പാപത്തെ കുട്ടി ആമേ പാപത്തെ പറ്റി ദൈവത്തിന്റെ ദാസന്മാർ പ്രവചിക്കാനും വചനത്തിലൂടെ പറയാനും തുടങ്ങും. ജനം മാനസാന്തരത്തിലേക്ക് വരുവാൻ തുടങ്ങും. രാത്രി ഇതൊന്നും സഭയ്ക്കകത്ത് നടക്കുന്നില്ലെങ്കിൽ ഓർത്തു കളുക, ദൈവത്തിന്റെ മനസ്സ് നമ്മുടെ മധ്യത്തിലില്ല. രാത്രി ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, 21-ാമത്തെ ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഇന്റൻഷൻ നമ്മൾ തീയായി മാറണം. നമുക്ക് ഇന്ന് രാത്രി തീയായി, എത്ര പേർക്ക് അങ്ങനൊരു ആഗ്രഹം? എത്ര പേർക്ക് ഇന്ന് രാത്രി ആഗ്രഹമുണ്ട്? എനിക്ക് തീയായി മാറണം, എനിക്ക് ദൈവത്തിന്റെ തേജസ്സായി മാറണം. വായിക്കാനും ചിന്തിക്കാനും പ്രസംഗിക്കാനും മാത്രം എഴുതി വെച്ചേക്കുന്നതല്ല അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം. അത് ഇന്ന് രാത്രി നമ്മുടെ മധ്യത്തിലും വെളിപ്പെടുന്ന ദൈവമാണ്. എത്ര പേർ ഇന്ന് രാത്രി വചനം മനസ്സിലാക്കുന്നുണ്ട്? അവിടെ കണ്ട വിഷയം ഇന്ന് രാത്രി നമ്മുടെ സമയത്തിലും വെളിപ്പെടും, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വെളിപ്പെടും, ആമേൻ, നമ്മുടെ കുടുംബത്തിന്റെ അകത്ത് വെളിപ്പെടും. ഇന്ന് രാത്രി യേശുവിന്റെ കൃപ നമ്മളെല്ലാം വ്യാപരിക്കപ്പെടുന്ന രാത്രി.
എന്ന പദം ശ്രദ്ധിക്കണം. ക്രിസ്തുവിന്റെ മനസ്സ് നമുക്ക് വേണം. We need to have the attitude or the character of Jesus Christ. ക്രിസ്തുവിന്റെ മനസ്സ് നമുക്ക് വേണം. അത് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. ഞാൻ ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിക്കുന്നതോടെ ഞാൻ വ്യക്തിപരമായി ചോദിക്കട്ടെ, ഉത്തരം പറയണ്ട. പാപം ചെയ്യുവാൻ നമുക്കൊരു ഉളുക്കുമില്ല. എന്നോട് പറയണ്ട ഉത്തരം, കർത്താവിനോട് പറ, പാപം ചെയ്യാൻ നമുക്കൊരു ഉളുക്കുമില്ല. ഉണ്ടോ? എന്താ ഉളുക്കില്ലാത്തത്? ക്രിസ്തുവിന്റെ മനസ്സ് നമുക്കില്ല. രാത്രി ഞാൻ പറയട്ടെ, ആരാധന നടക്കുന്നതിന് മുമ്പേ ആദ്യം ഇന്ന് രാത്രി നമുക്ക് ഇത് നടക്കണം. ക്രിസ്തുവിന്റെ മനസ്സ് നമുക്ക് വഹിക്കണം. അതുകൊണ്ട് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്, ആ സ്തോത്രം, ക്രിസ്തു യേശുവിന്റെ ഭാവം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിന്റെ ഭാവം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിന്റെ ഭാവം നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ന സ്വയം ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ഉടഞ്ഞിട്ട് യേശു നമ്മളിലൂടെ വെളിപ്പെടുവാൻ തുടങ്ങും. അത് എന്ന് വെളിപ്പെടുമോ അവിടെ അത്രേ ദൈവിക ആരാധന വെളിപ്പെടും. നമ്മൾ ഇന്ന് രാത്രി ചോദിക്കുന്നുണ്ട്, എന്താ ആരാധിച്ചിട്ട് രോഗികൾ സൗഖ്യമാകാത്തത്? എന്താ ഉഴുതൽ സഭയിൽ നടക്കാത്തത്? എന്താ സഭ വളരാത്തത്? രാത്രി കുറ്റം പറയണ്ട ആരെയും, പാസ്റ്ററിനെ കുറ്റം പറയണ്ട, വിശ്വാസികളെ കുറ്റം പറയണ്ട, കുറ്റക്കാർ നമ്മളെല്ലാരും. Can we say to God, here am I, I'm ready to mold me, I'm just submitting myself into your hand, I need your hand to touch my life. ninde karam ende mel onnu thottittu enne onnu udachu paniyaname na innu raathri etra vere kathavarodu prarthikkan thayarundu innu raathri nammude avasthakku deiva vyathasam tharan pogiya. മനുഷ്യനല്ല വ്യത്യാസം തരുന്നത്, ദൈവം അത്രേ വ്യത്യാസം തരുന്നത്. ദൈവത്തിന്റെ മനസ്സലിവ് ഇന്ന് രാത്രി നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് ഞാൻ വേഗം പോകട്ടെ. ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, ശ്രദ്ധിക്കണം. ആ ഭാഗങ്ങൾ പറയുന്നത് ആരാധന എന്ന് പറയുന്നത്, ആക്ട് ഓഫ് വർഷിപ്പ് എന്ന് പറയുന്നത് മൂന്ന് എന്തോ മൂന്ന് വിഷയങ്ങളെ ഇന്ന് രാത്രി ഞാൻ പറയുന്നു. ഒന്ന്, അമേ നമ്മുടെ മനസ്സ് ആരാധനയിൽ ഉണ്ടായിരിക്കണം. രണ്ട്, നമ്മുടെ ഹൃദയം ആരാധനയിൽ ഉണ്ടായിരിക്കണം. മൂന്ന്, സ്തോത്രം, അമേ നമ്മുടെ വില്ല് ആരാധനയിൽ ഉണ്ടായിരിക്കണം. ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ആരാധനയിൽ ഉണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ആക്ട് ഓഫ് വർഷിപ്പ് എന്ന് പറയുന്നത്. ഒന്ന്, ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ വ്യാപരിക്കപ്പെടുമെങ്കിൽ ഒന്ന്, നമ്മുടെ മനസ്സിവിടെ ഉണ്ടായിരിക്കണം. രണ്ട്, നമ്മുടെ ഹൃദയം ഇവിടെ ഉണ്ടായിരിക്കണം. മൂന്ന്, നമ്മുടെ വില്ല് ദൈവത്തിന്റെ കാര്യത്തിൽ ഏൽപ്പിക്കണം. നമ്മുടെ ഇഷ്ടം, നമ്മുടെ ഹിതം ദൈവിക പ്രവർത്തിക്ക് വേണ്ടി സമർപ്പിക്കണം. ആമേൻ. ഞാൻ ഈ പറഞ്ഞ മൂന്ന് വാക്കുകൾ സിമ്പിൾ വാക്കാ, പക്ഷെ ഭയങ്കര അർത്ഥം എൻ്റെ അകത്തുണ്ട്. ഇത് രാത്രി ഇവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിവിടെ ഉണ്ടോ? നിങ്ങളുടെ ഹൃദയം ഇവിടെ ഉണ്ടോ? ഇനി നിങ്ങളുടെ ഇഷ്ടമല്ല ഇവിടെ വിഷയം, നിങ്ങളുടെ ഇഷ്ടം ദൈവത്തിന്റെ ഇഷ്ടമായി മാറണം. അത് നടക്കുന്നുണ്ടോ? ഇത് മൂന്നും നടക്കുന്നിടത്താണ് ആരാധന വെളിപ്പെടുന്നത്. ആരാധന എന്ന വാക്കിനെ, വർഷിപ്പ് എന്ന പദത്തെ ഇന്ന് രാത്രി നമ്മൾ ലഘൂകരിക്കരുത്. അത് ഇന്ന് രാത്രി വലുതായി തന്നെ കാണണം. ഇന്ന് രാത്രി സ്തോത്രവും സ്തുതിയും ആമേനും പറഞ്ഞിട്ട് പോകുന്നതല്ല ആരാധന. ആരാധന ചെയ്യുന്ന വ്യക്തി അറിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ അത്രേ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന്, നിന്റെ മനസ്സ്; രണ്ട്, നിന്റെ ഹൃദയം; മൂന്ന്, നിന്റെ വില്ല് ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം. അങ്ങനെ ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയിലാണ് ദൈവത്തിന്റെ കൃപ ഇറങ്ങി വരുന്നത്. നിങ്ങളുടെ ആരാധന എങ്ങനെ ഉണ്ടായിരിക്കണം? ഒന്ന്, നിങ്ങളുടെ ആരാധനയിൽ ജീവൻ ഉണ്ടായിരിക്കണം. രണ്ട്, വിശുദ്ധി ഉണ്ടായിരിക്കണം.